നമസ്കാരം, നാടൻ രുചിയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചട്ടമ്പി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. വേറൊന്നുമല്ല, പ്രിൻസ് എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത് വിളിച്ചിട്ടാണ്. ട്രാവലിങ്ങിലാകുമ്പോൾ വിളിച്ചു വരുത്തിയാണ്.
മെയിൻ ഉദ്ദേശം എന്നെ കുളിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഞാൻ കുളിക്കത്തില്ല. താഴെ കുറച്ച് നമ്മുടെ ചങ്കളുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാണ്. താഴോട്ട് ഇറങ്ങി പോവാണ് ഞാനും പ്രിൻസും. എങ്ങോട്ടാണ് കൊണ്ടുവന്നതിന് അറിയത്തില്ല, എൻ്റെ കിഡ്നിയൊന്നും തരത്തില്ല ഞാൻ. അപ്പോൾ കുളിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഞാൻ കുളിക്കത്തില്ല. അത് നിങ്ങൾക്ക് തരുന്ന വാക്കാണ്. ഓക്കെ, അപ്പോൾ വാ താഴോട്ട് പോവാം. ഇതേ ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് ഗൈസ്. എന്തോ ഒരു കാട് പോലെ, പക്ഷെ ചുറ്റിന് ഈറയാണ്. അമ്മമാരവിടെ കുളിക്കുന്നുണ്ട്. എനിക്കങ്ങോട്ട് പോകാൻ പേടിയാണ്, എന്നെ പിടിച്ച് കുളിപ്പിക്കുമോ എന്നുള്ളൊരു പേടി. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. കുളിപ്പിക്കുമായിരിക്കും, നോക്കാം. ബാ. ഞാൻ നിങ്ങൾ കുളിക്കുന്ന കാണാം. ഞാൻ കുളിക്കുന്നതേ, ശേ നിങ്ങൾ കുളിക്കുന്ന ഞാൻ കാണാം. അതാ നല്ലത്. ഓ, I have a dream, that's all I need. I'll make it happen with some work and belief. Know what I want, so I'll take it on. I've made mistakes, but mistakes make you strong. Let's break it down for a minute. I want the crown, I'm gon' get it. You hear me loud, man, I'm winning. Yeah, Charlie Sheen will be grinning. These ladies know that I'm sinning, and this is just the beginning. I'm closing in the night inning. There ain't no point in resisting. Living life like a dream, live it right, that's the thing. Every night got a team, I've been tied to the scene. Out on stage, here I'm scream. Okay, it's the dream, and I pray as a team. One day it'll be me. If I want it, then I get it. Head down, don't regret it. Push myself to the limit. If I play it, then I win it. I'm just saying, I'm just living for today, for a minute. I don't stay, I just visit, have no shame, I admit it. Looking right on me to see if I succeed, to see if I believe. They're looking up to me. They want the best of me now, best of me now, best of me now, best of me. They want the best of me now, best of me now, best of me now, best of me. They want the best of me now. Swear to God, man, I'ma make it soon. Silence all the haters as they see us making moves. I do what I want, so I got nothing to prove. Staying motivated, teaching others what to do. I'm staying focused, my mind is open. They start to notice that I'm in motion. There is no potion, you're not just chosen. It takes devotion to stay composed, man.
Never stop, there ain't no time to fall. Try to live, get it up, you got one life to pop. Thinking big, never small, cause you gotta want it all. When you finally get that call, you get ready, take it on. Need a hand out, I already stand out. Starting to advance now, ready to expand now. You don't have a chance now, cause we're in demand now. Make it private brand now, feeling in command. ഞാൻ കുളിക്കത്തില്ലെന്ന് പറഞ്ഞ് നിങ്ങളോട് വാക്ക് പറഞ്ഞാണ്, പക്ഷേ ഇമാരെന്നെ കുളിപ്പിച്ചു. ഗംഭീരമായിട്ട് നല്ല തണുപ്പ് ഉള്ള വെള്ളവും. വൈശാഖ് ഒരാഴ്ച കൂടിയിട്ട് നിന്ന് കുളിച്ചു. അപ്പം ഇവരിവിടുന്ന് പോവുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകുന്നു, ഇവരുടെ വഴിക്ക് പോകുന്നു അല്ലേ. അപ്പം എല്ലാവരും, ഇത് പ്രിൻസ്, എല്ലാവരും പേര് വരണം. ആകാശ്, ആ, ബിലാൽ, ആ, ഓക്കെ. അപ്പം നമ്മുടെ ചങ്കളാണ് പറഞ്ഞല്ലോ, ഞങ്ങളുടെ വഴിക്ക് പോകണം, ഞങ്ങളുടെ വഴിക്ക് പോകണം. ഓക്കെ, അപ്പോൾ ഇനിയും കാണാം. യെസ്, ഓക്കെ.
നമ്മുടെ കേരളം നമുക്ക് വേണ്ടി ഒളിപ്പിച്ച് വെച്ചേക്കുന്ന പ്രകൃതി സൗന്ദര്യമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കൂടുതലും കാണുന്നത്. ഒന്ന് കുളിക്കാനായിട്ട് വന്നതാണ്. പൂഞ്ഞാറ് കഴിഞ്ഞിട്ടാണ് വന്നത്. അടിവാരം കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് ഒരു 12 കിലോമീറ്റർ കയറിയപ്പോഴത്തേക്ക് എത്ര നല്ല സൗന്ദര്യമുള്ള പ്രകൃതിയാണെന്നറിയാം. വെയിലുണ്ട്, ചൂടില്ല, നല്ല കാലാവസ്ഥ, പച്ചപ്പ്. അപ്പം ഇത് നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ ഈ യാത്ര പൂർണ്ണമാവത്തില്ലല്ലോ ഓർത്തിട്ടാണ് ഞാൻ നിങ്ങളെ ഇത് കാണിക്കുന്നത്. ഇനിയും നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. നോക്കട്ടെ എവിടെ ഭക്ഷണം കിട്ടുന്നതെന്ന്. ഇത് എക്സാക്റ്റ് സ്ഥലം പൂഞ്ഞാറിൽ നിന്ന് കയറി വരിക അടിവാരം എന്ന് പറയുന്ന സ്ഥലമാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ കുളിച്ച സ്ഥലങ്ങളൊന്നും പെർമിഷൻ ഇല്ലാത്ത സ്ഥലങ്ങളാണ്. അതായത് ലോക്കൽസിന് കുളിക്കാനായിട്ടാണ്. പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊന്നും കുളിക്കാൻ പറ്റാത്ത സ്ഥലമാണ്. അതുകൊണ്ടാണ് ആ സ്ഥലമൊന്നും ഞാൻ പറയാഞ്ഞത്. നമ്മൾ മുമ്പേ എന്ന സ്ഥലത്ത് നിന്ന് പോയിരുന്നു. കാരണം ഇവിടെയും കൂടെ ഒന്ന് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞില്ല, വെയിലുണ്ട്, ചൂടില്ല. ഭക്ഷണം അന്വേഷിച്ച് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ കാര്യം, നമ്മൾ ഇടുക്കി ജില്ലയിലും കോട്ടയം ജില്ലയിലും ഒക്കെ പലയിടത്തും പോയിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ കോട്ടയം ജില്ലയാണ്. ഇവിടെ പ്ലാസ്റ്റിക്, അതായത് ഈ പ്രകൃതി പ്ലാസ്റ്റിക് വളരെ കുറവാണ്. അതിൻ്റെ ഒറ്റ കാര്യമുള്ളൂ, പുറത്തുനിന്ന് ആൾക്കാർ വളരെ കുറച്ചേ വരുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തുകാർക്ക് അർഹതപ്പെട്ട സ്ഥലമാണ്. പുറത്തുനിന്ന് വളരെ കുറച്ച് ആൾക്കാരെ വരത്തുള്ളൂ. എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വരാൻ പറ്റത്തില്ലെന്നല്ല, വരാം. വന്നു കഴിഞ്ഞാൽ പ്രകൃതിയെയും കൂടി നമ്മൾ സംരക്ഷിക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, വേറെ ആരുടെയും ഉത്തരവാദിത്തമല്ല. നമ്മൾ വന്നാൽ നമ്മൾ വൃത്തികേടാക്കാതെ നമ്മൾ പോവുക. ഇനിയും ഈ മനോഹരമായ സ്ഥലത്ത് നിന്ന് മനോഹരമായ ഫുഡ്, നല്ല ടേസ്റ്റി ഫുഡ് എന്താ കിട്ടുന്നത് നോക്കാം. എന്നിട്ട് കാണാം. ഓക്കെ. പൂഞ്ഞാർ വഴി പോയിട്ട് പൂഞ്ഞാറിലേക്ക് തിരിച്ചു വന്നു. ഇവിടെ വന്നപ്പോൾ ഓർക്കിഡ് എന്ന് പറഞ്ഞ ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ വന്നപ്പോൾ നല്ല പൊറോട്ടയും ബീഫ് കറിയും ദോശയും ചമ്മന്തിയും ചിക്കൻ റോസ്റ്റും ഒക്കെ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മേടിച്ച് ടേബിളെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ട്രൈ ചെയ്യാൻ പോവാണ്. ഓക്കെ. ഞാൻ ആദ്യം കഴിക്കാൻ പോകുന്നത് ബീഫ് കറിയും പൊറോട്ടയാണ്. ഇത് നമ്മുടെ ഒരു വികാരമാണല്ലോ.
നല്ല സൂപ്പർ ബീഫ് കറി കേട്ടോ, അടിപൊളി ബീഫ് കറി. ഈ സ്ഥാപനത്തിൻ്റെ നമ്മളോട് സംസാരിച്ച ടിറ്റോ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞു ഇവിടെ ലോക്കൽ ആൾക്കാർക്ക് വേണ്ടിയാണ്, പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയല്ല ഫുഡ് ഉണ്ടാക്കുന്നത്, ലോക്കൽ ആൾക്കാർക്ക് വേണ്ടിയാണ്. അത് പരിസരത്തുള്ള ആൾക്കാർ വന്നിട്ട് കഴിക്കുന്ന ഫുഡാണെന്ന് പറഞ്ഞു. അപ്പം മോശപ്പെട്ട ഫുഡ് കൊടുക്കാൻ പറ്റത്തില്ല, അയൽവക്കക്കാർക്ക് നമുക്ക് മോശപ്പെട്ട ഫുഡ് കൊടുക്കാൻ പറ്റില്ല. അത് കാരണം ഗംഭീര ഫുഡാണ്. ബീഫ് കറിയെല്ലാം സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ചിക്കൻ റോസ്റ്റ് ചിക്കൻ മസാലയിൽ അത് സൂപ്പറായിട്ടുണ്ട്. ഒരു തേങ്ങ അരച്ച ഫീലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. തേങ്ങ അരച്ചാകുമ്പോൾ ഉണ്ടാക്കുന്നത് എനിക്ക് അറിയില്ല, തേങ്ങ അരച്ച ഫീലൊക്കെ കിട്ടുന്നുണ്ട്. അടിപൊളി. ദോശ ചമ്മന്തി ചമ്മന്തി എന്നൊക്കെ പറയല്ലേ, ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്, ഗംഭീര ഫുഡ്, അടിപൊളി. ഞാനേ ഈ പൊറോട്ടയും ചമ്മന്തിയും കൂടെ ഒന്ന് കഴിക്കട്ടെ, ഗംഭീര കോമ്പിനേഷനാണ്. നിങ്ങൾക്കറിയുമോ, പൊറോട്ടയും ചമ്മന്തിയും സൂപ്പർ കോമ്പിനേഷനാണ്. ഇത്രയും നല്ല ചമ്മന്തി ഇടും, പൊറോട്ടയും ചമ്മന്തിയും കഴിക്കട്ടെ. കൂട്ടത്തിൽ ഇച്ചിരി ബീഫും കൂടെ ഇട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഞാൻ കഴിക്കട്ടെ. അടിപൊളിയാണ്. വീഡിയോ തീരുവാണ്. ഫുഡ് കഴിക്കാനായിട്ട് നിൽക്കുന്നില്ല, വീഡിയോ തീർക്കുവാണ്. വിഷമം തീരാൻ അല്ലെങ്കിൽ തീർക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. വിഷമം മറ്റൊരാൾ തിരിച്ചറിയുന്നിടത്താണ് കാര്യമുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊടിച്ച് നശിപ്പിച്ചേക്കും.